ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ എൻജോയ് ടെക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. സോണിയുടെ WH XB700. WH മീൻസ് വയർലെസ് ഹെഡ്സെറ്റ് അല്ലെങ്കിൽ ഹെഡ് ബാൻഡ് എന്നും പറയുന്നുണ്ട്. XB മീൻസ് എക്സ്ട്രാ ബാസ്. ഇവിടെ എഴുതിയിട്ടുണ്ട് എക്സ്ട്രാ ബാസ് 700. WH XB700. ഓക്കെ, നമുക്ക് അൺബോക്സിംഗ് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയാണ് നമുക്ക് ഉള്ളിൽ നോക്കാം. ഓക്കെ, വളരെ ഡീസൻറ്റ് പാക്കിംഗ് ആണ്. ഉള്ളിൽ സെപ്പറേറ്റ് വേറെ എക്സ്ട്രാ പെട്ടിയുണ്ട്, എക്സ്ട്രാ ബോക്സ് ഉണ്ട്. പിടിക്കുമ്പോൾ തന്നെ ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫുൾ പ്ലാസ്റ്റിക് ആണ്. മെമ്മറി ഫോം വരുന്നുണ്ട് ഇവിടെ. ഓൺ എയർ ആയതുകൊണ്ട് നമ്മുടെ ചെവിയിലേക്ക് ഇരിക്കും ഡയറക്റ്റ് ടച്ച് ചെയ്യുക ഫോം. ഇവിടെയും ഒരു ഫോം മെറ്റീരിയലാണ് വരുന്നത്, സോഫ്റ്റാണ്. നന്നായിട്ട് സോണിയുടെ ബ്രാൻഡിങ് നെയിം അവർ സോണി അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്. ഡിസൈൻ ഇത് 2 വേരിയൻ്റാണ് വരുന്നത്. ഞാൻ എടുത്തത് ബ്ലൂ വേരിയൻ്റാണ്. ബ്ലൂ വേരിയൻ്റ് ഇങ്ങനെ ഡിസൈൻ ഉണ്ട്, ബ്ലാക്കിൽ ഇങ്ങനെ ഡിസൈൻ. അത് എങ്ങനെ വളരെ റെഡ് കളറിൽ ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട്. R4 റെഡ്, സോ അതുകൊണ്ടാണ്. L വൈറ്റ് കളറിൽ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് വ്യക്തമായിട്ട്. പിന്നെ സ്വിച്ചസ് എന്തൊക്കെയാണെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പവർ ബട്ടൺ ഉണ്ട്. അവിടെ കസ്റ്റം, അത് അലക്സ പിന്നെ അല്ലെങ്കിൽ ഗൂഗിൾ അസിസ്റ്റൻസ് ഇതിന് വേണ്ടിയിട്ടാണിത്. പിന്നെ വരുന്നത് ഒരു USB-C ടൈപ്പ് ചാർജിങ് പോർട്ടാണ്. ഇതിൽ ഫാസ്റ്റ് ചാർജിങ് കൂടി ഉണ്ട് കേട്ടോ. 10 മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 90 മിനിറ്റ്സ് ബാക്കപ്പ് കിട്ടും. പിന്നെ ഇവിടെ വരുന്നത് 3.5mm ജാക്ക് ആണ്. പിന്നെ ഇവിടെ കോൾ എടുക്കാനും കോൾ കട്ട് ചെയ്യാനുള്ള ഒരു ബട്ടൺ വരുന്നത്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് പ്ലേയും പോസും യൂസ് ചെയ്യാം. പിന്നെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡബിൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സോങ് നെക്സ്റ്റ് അടിക്കാം. പിന്നെ വോളിയം അപ്പ്, വോളിയം ഡൗൺ, ഇതൊക്കെയാണ് ഇതിൽ ബട്ടൺസ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് NFC, ഫോൺ കണക്ട് ചെയ്യാനായിട്ട്. ഇപ്പോൾ NFC എനേബിൾഡ് ആയിട്ടുള്ള ഫോണുകളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് ഇതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഡയറക്റ്റ് വരും. നമ്മളിവിടെ ബാക്കി ഹെഡ്സെറ്റിലൊക്കെ NFC ഇല്ലാത്ത ഹെഡ്സെറ്റ് കാണുന്നുണ്ടെങ്കിൽ പവർ ബട്ടൺ ഞെക്കി പിടിച്ച് ബ്ലൂടൂത്ത് ആയിട്ട് കണക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഫിസിക്കൽ അപ്പിയറൻസ്. ബാക്കി നെറ്റും സ്ക്രൂ അതിലൊക്കെയാണ് വരുന്നത്. ഓക്കെ, ബാക്കി നമുക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് നോക്കാം. ഓക്കെ, ഈ പൗച്ചിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോണിയുടെ യൂസർ മാനുവൽ, എന്തൊക്കെയാണ് ഫങ്ഷൻസ് ഉള്ളത് എന്നുള്ളതൊക്കെയാണ്, എങ്ങനെയാണ് അതിൻ്റെ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെയാണ് ആൻഡ്രോയിഡ് ഫോണുകൾ. ഓക്കെ, പിന്നെ വരുന്നത് അതിൻ്റെ കാറ്റലോഗാണ്. വിവിധ ഭാഷകളിൽ ഉണ്ട്.
ഓക്കെ. പിന്നെ വരുന്നത് ഗൂഗിൾ അസിസ്റ്റൻസ് എങ്ങനെ നമുക്ക് ചെയ്യണം ഇന്നലൊക്കെ തന്നെയാണ്. ആപ്പിളിലാണെങ്കിൽ അത് സിരി ആയിരിക്കുമെന്ന് തോന്നുന്നു. ഓക്കെ. പിന്നെ വരുന്നത് ഒരു ഓക്സ് കേബിളാണ്. 3.5 ജാക്ക്. വൺ സൈഡിൽ ആംഗിൾ ടൈപ്പും ഒരു സ്ട്രെയിറ്റ് ആണ്. നമുക്ക് രണ്ടും ഒരേപോലെ കൊടുത്താൽ നമുക്ക് എന്താണ് ഓപ്ഷൻ എന്നനുസരിച്ച് മാറ്റാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഏതിലൊരു സൈഡിൽ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് കൊടുത്തിരിക്കുകയാണ്, തടസ്സമൊന്നുമില്ലാണ്ട്. ഓർ നമുക്കിതിവിടെ ഈ മെത്തേഡിലും അറ്റാച്ച് ചെയ്യാം. ഓക്കെ. നമ്മുടെ യൂസർ എങ്ങനെയാണ് ഓപ്റ്റ് ചെയ്യണമെന്നുള്ളതനുസരിച്ചിരിക്കും. പിന്നെ ക്വാളിറ്റി അത്യാവശ്യം ഫ്ലെക്സിബിളാണ്. വലിയ ഹെഡ് സൈസിന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ഒരു ഡ്രോബാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഫോൾഡിങ് ഇല്ല, ആകെ ഒറ്റ ഫോൾഡിങ് ഉള്ളൂ. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇങ്ങോട്ടേക്ക് ഇത്രയും ഡിഗ്രിയും ഈ സൈഡിലേക്ക് 90 ഡിഗ്രിയാണ് നമുക്ക് കിട്ടുന്നത്. ഈ സൈഡിലേക്ക് കുറച്ചുള്ളൂ. അത് ചെവിയിലൊന്ന് കറക്റ്റായിട്ട് സൂട്ടായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ സൈഡിൽ താഴത്തോട്ട് ഇത്രയും, അതിലേക്ക് ഇത്രയുമാണ് ഇതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി വരുന്നത്. ചെവിയിൽ വളരെ സ്യൂട്ടായിട്ട് ഇരിക്കും. ഇതിൻ്റെ യൂസിങ് കാര്യങ്ങളും ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഉള്ളത് USB-C ടൈപ്പ് ചാർജിങ് കേബിളാണ്. ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് നോക്കാം. ഏകദേശം ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഫോർ ചാർജിങ് പർപ്പസ്. അതിന് മേലേക്ക് ഒന്നും പ്രതീക്ഷിക്കണ്ട. അതായത് ലെങ്ത്തിൽ കൊണ്ടിട്ട് നമുക്ക് വേറെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് നോക്കാം. അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്ത് നോക്കി. ഏകദേശം 1 മീറ്ററിനേക്കാളും മേലെ ഉണ്ട് ഇത്. അത് മതിയാവും നമുക്ക് നമ്മുടെ ഡിവൈസിൽ നിന്നും കണക്ട് ചെയ്തിട്ട് ബ്ലൂടൂത്ത് ഇല്ലാതെ ചാർജ് ഒട്ടും ചെയ്യാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പവർ ബട്ടൺ 2 സെക്കൻഡ്സ് ഒന്ന് ഹോൾഡ് ചെയ്യുക. ബ്ലിങ്ക് ചെയ്യുമ്പോൾ ഓണായിട്ടുണ്ട്. ഇവിടെ NFC ഉണ്ട്. ഐപാഡിൽ NFC ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മാനുവലായിട്ട് കണക്ട് ചെയ്യാം. യെസ്, ഇവിടെ കാണാം. ഹോൾഡ് ചെയ്യാം പവർ ബട്ടൺ. അപ്പോൾ ഇവിടെ കാണാം XB700 കണക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ആപ്പ് സ്റ്റോറിനും iOS-നും ആൻഡ്രോയിഡിനും സെപ്പറേറ്റ് ആപ്പാണ്. അപ്പോൾ നമ്മൾ ആപ്പ് സ്റ്റോറിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഹെഡ്ഫോൺസ് കണക്റ്റാണ് നമുക്ക് ഇവിടെ വേണ്ടത്. ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാം. ഓപ്പൺ കൊടുക്കുക. ഇതിൻ്റെ ഡിഫറൻസ് നോർമൽ ഓഡിയോയും 3D റിയാലിറ്റി ഓഡിയോയും തമ്മിലുള്ള വ്യത്യാസം കാണിക്കാൻ വേണ്ടിയുള്ള ഒരു സാമ്പിൾ വീഡിയോ ആണിത്.
നമുക്ക് ഈ ആപ്പിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്ഡേഷൻ നോട്ടീസ് കാര്യങ്ങളാണ്. അപ്ഡേഷൻ വന്നതിന് ഓട്ടോമാറ്റിക് ഇവിടെയാണ് വരിക. വെർഷൻ 4.5.2 അപ്ഡേറ്റഡ് വെർഷനാണ്. നമുക്കിതിൽ തന്നെ പ്ലേ ചെയ്യാം. മ്യൂസിക് പ്ലേ ചെയ്യാനും വോളിയം കൺട്രോൾ ചെയ്യാനൊക്കെ ഇവിടെ തന്നെ സാധിക്കും. ഓക്കെ, ഇനി ഇത് സൗണ്ട് സറൗണ്ട് സിസ്റ്റമാണ്. അത് ഡിഫറെൻറ്റ് പ്രീസെറ്റുകളുണ്ട്. അവിടെ പോയി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മ്യൂസിക് വെച്ചിട്ട് നമുക്ക് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. അവിടെ മ്യൂസിക് പ്ലേ ചെയ്തിട്ടുണ്ട്. അത് കേട്ടുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സൗണ്ട് സിസ്റ്റം, ഇവിടെ ബാസ് കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷനാണ് ഇവിടെ റിയാലിറ്റി. നമുക്ക് നമ്മുടെ സൗണ്ട് എവിടെ നിന്ന് കേൾക്കണം എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊസിഷനിങ് സിസ്റ്റമാണത്. നമുക്ക് ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആയിരിക്കും നമ്മൾ ശബ്ദമായിട്ട് കേൾക്കാം. അതിൽ നിന്ന് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് കേൾക്കാൻ പറ്റും. ഇവിടെ ലെഫ്റ്റ് കുറച്ചുകൂടി ഇടത് ഭാഗത്തു നിന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ പുറകിൽ ഇത് നമുക്ക് മാറ്റുമ്പോൾ തന്നെ വ്യത്യാസം അറിയാൻ പറ്റും മ്യൂസിക് ഇതിൽ വെച്ചിട്ട് മാറ്റുമ്പോൾ. പിന്നെ നമ്മുടെ ചെവി എങ്ങനെ അനലൈസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരേപോലത്തെ ആയിരിക്കില്ലല്ലോ ചെവിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അനലൈസേഷൻ പ്രോഗ്രാമാണത്. നമ്മുടെ ചെവിക്ക് സ്യൂട്ടായിട്ടുള്ള ഒരു പ്രീസെറ്റ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പ്രയോറിറ്റി സൗണ്ട് ക്വാളിറ്റിക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ സ്റ്റേബിളായിട്ട് കണക്ഷന്. അത് നമുക്ക് ആവശ്യമില്ല, നമുക്ക് സൗണ്ട് ക്വാളിറ്റി മാത്രം ഓക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ DSEE ഇത് സോണിയുടെ ഒരു സൗണ്ട് കൺട്രോളിങ് സൗണ്ട് ക്വാളിറ്റി ഇംപ്രൂവിങ് എൻജിനാണത്. അത് ഓഫ് ഓൺ നമുക്ക് ചെയ്യാം. അത് നമ്മൾ മ്യൂസിക് കേട്ടിട്ട് കേൾക്കുമ്പോൾ തന്നെ ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിന് വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ വെച്ചിട്ട് മ്യൂസിക് കേൾക്കുന്നത് അടിപൊളിയായിരിക്കും. പിന്നെ വരുന്നത് നമുക്ക് ഇതിൻ്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ. പിന്നെ വരുന്നത് ഗൂഗിൾ അസിസ്റ്റൻസ്. നമ്മൾ നേരത്തെ കണ്ടു ബോക്സിൽ തന്നെ ഗൂഗിൾ അസിസ്റ്റൻസും അതുപോലെ തന്നെ അലക്സ. അപ്പോൾ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. അതിലൊരു കസ്റ്റം ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കസ്റ്റം എന്ന് കാണാം. അപ്പോൾ അത് നമുക്ക് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ആക്ട് ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻസ് വായിക്കാനായിട്ട് മെസ്സേജസ് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. മലയാളത്തിലുള്ള മെസ്സേജൊക്കെ റീഡ് ആവും. അതൊക്കെ റോബോട്ടിക് വോയിസ് ആണ്. നമുക്കപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. എന്നിരുന്നാൽ കൂടെ അത് വളരെ നല്ലൊരു ഫീച്ചറാണ്. മ്യൂസിക് കേട്ടോണ്ടിരിക്കൽ തന്നെ എന്ത് മെസ്സേജാണ് വന്നിട്ടുള്ളതെന്ന് അല്ലെങ്കിൽ ആരാണ് മെസ്സേജ് അയച്ചിട്ടുള്ളതെന്ന് നോട്ടിഫിക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റും എന്താണ് മെസ്സേജ് എന്നുള്ളത്. അലക്സ സെറ്റ് ചെയ്യണമെങ്കിൽ അലക്സ, നമുക്ക് വീട്ടിൽ അലക്സ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിട്ട് സിങ്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ അപ്പോൾ അതത്രേ ഉള്ളൂ. ഇവിടെ സെറ്റപ്പ് ഗൂഗിൾ അസിസ്റ്റൻസ് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നേരെ കയറിയിട്ട് എങ്ങനെയാണ് അത് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇപ്പോഴായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ മൊബൈലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് ഇവിടെ കസ്റ്റം ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റും. എന്താണ് നമ്മൾ ചെയ്യുന്നത്, എന്താണ് നമുക്ക് കേൾക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ കൺട്രോളിംഗ് എല്ലാം നമ്മുടെ ഗൂഗിളിൽ കമാൻഡ് കൊടുത്ത് നമുക്ക് ഈ കസ്റ്റം എന്നുള്ള ബട്ടൺ വഴി നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഓപ്ഷനാണിത്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതിന് മ്യൂസിക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ബാസ് ലവേഴ്സ്, നിങ്ങൾ തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. യു വിൽ റിയലി ലവ് ഇറ്റ്. അതാണ് ഞാൻ പറയാൻ വന്ന. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സൗണ്ട് ക്വാളിറ്റി നമുക്ക് കിട്ടും. പിന്നെ എന്ന് പറയാനുള്ളത്, ഓരോരുത്തരുടെ ഒരു ടേസ്റ്റ് അനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഓക്കെ, നമ്മുടെ റിവ്യൂ ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി ഗെയിമിംഗ് എക്സ്പീരിയൻസ്, ഗെയിമിങ്ങിന് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, ബ്ലൂടൂത്തിൽ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റുമോ, നമ്മുടെ ഓക്സ് കുത്തിയിട്ട് തന്നെ നമുക്ക് ഗെയിം കളിക്കുമ്പോൾ വോയിസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. അതായിരിക്കും. സ്റ്റേ ട്യൂൺ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്കിതിൽ ഫുൾ റീചാർജിങ് ടൈം വരുന്നത് 4 മണിക്കൂറാണ്. പക്ഷെ ഫാസ്റ്റ് ചാർജിങ് 10 മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 90 മിനിറ്റ് നമുക്ക് മ്യൂസിക് അല്ലെങ്കിൽ അതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇതിൽ പിന്നെ വരുന്നത് ഗൂഗിൾ അസിസ്റ്റൻസ്, അലക്സ ആണ് വരുന്നത്. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് ഖത്തറിലാണ്. ഖത്തറിൽ നമുക്ക് ഏകദേശം 299 റിയാലാണ് വരുന്നത്. നാട്ടിൽ ഞാൻ നോക്കിയപ്പോൾ പൈസ ഇത്തിരി കൂടുതലാണ് കാണിക്കുന്നത്. MRP വന്നിട്ട് ഒരു 9,000 സംതിങ് വരുന്നുണ്ട്. ഓഫറെല്ലാം ചേർത്ത് 8 സംതിങ്ങും അതിന് താഴേക്കൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. പല സൈറ്റിൽ ഞാൻ കണ്ടു. അപ്പോൾ അതിലും ഖത്തറിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. ബാക്കിയെല്ലാം ഫൈൻ. എന്തായാലും കൊടുക്കുന്ന കാശിന് മുതലാണ്.